ഹായ് ഹലോ വെൽക്കം ബാക്ക്. ഇന്ന് റമദാൻ സ്പെഷ്യൽ ഒരു അറബിക് സ്വീറ്റ് സ്നാക്ക് റെസിപ്പിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. മിഡിൽ ഈസ്റ്റ് പാൻകേക്ക് എന്നും ഈ ഒരു സ്നാക്കിനെ പറയും കേട്ടോ. ഇത് പാൻകേക്കിനുള്ളിൽ നട്ട്സോ അല്ലെങ്കിൽ ചീസോ ഫിൽ ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു സ്വീറ്റ് സോഫ്റ്റ് സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി ഒരു കപ്പ് മൈദയിലേക്ക് 1 ടേബിൾ സ്പൂൺ ഷുഗറും 1 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ ഈസ്റ്റും 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു നുള്ളും സാൾട്ടും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഫ്ലേവറിന് വേണ്ടി ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി മിക്സാക്കി ഒരു പാൻകേക്കിൻ്റെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ആക്കിയെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം ഇളം ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കാൻ. എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിലായി കിട്ടണം. ബാറ്ററിന് തിക്നെസ് കൂടിയാൽ പാൻകേക്ക് സോഫ്റ്റായി കിട്ടാൻ ബുദ്ധിമുട്ടാവും. ഇനി ഒരു 30 മിനിറ്റ്സ് ഇതൊന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയം കൊണ്ട് ഇതിന് വേണ്ട ഷുഗർ സിറപ്പ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. 1/2 കപ്പ് ഷുഗറിലേക്ക് 1/2 കപ്പ് വെള്ളവും ഒഴിച്ച് കുറച്ച് നാരങ്ങയുടെ നീരും ചേർത്ത് കൊടുത്ത് നന്നായി ബോയിൽ ചെയ്യാൻ വെക്കാം. ബോയിലായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഒരു ചെറിയ പീസ് കറുവപ്പട്ട ആഡ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഈ ഒരു ഷുഗർ സിറപ്പിന്. ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാൻ മാറ്റി വെക്കാം. 30 മിനിറ്റ്സിന് ശേഷം നമുക്ക് ബാറ്റർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലെ പൊങ്ങി വരണം. അപ്പോഴേ പാൻകേക്ക് നന്നായി സോഫ്റ്റായി കിട്ടുള്ളൂ. ഇനി തിക്നെസ് കൂടുകയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കാം. പാനിൽ ഓയിൽ പുരട്ടിയതിനു ശേഷം ഓരോ പാൻകേക്സായി ചുട്ടെടുക്കാം. ഒരു പാൻകേക്കിന് ഒരു കയ്യിൽ മാവാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം സ്പ്രെഡ് ചെയ്യാതെ മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നല്ല ഹോൾസായി പാൻകേക്ക് കിട്ടുന്നതാണ്. കണ്ടോ, നിറച്ച് ഹോൾസായി സോഫ്റ്റായ പാൻകേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിടാതെ നമുക്ക് എടുക്കാം. അങ്ങനെ എല്ലാ പാൻകേക്സും ഇതുപോലെ ചുട്ടെടുക്കാം. ഈ ഒരു അളവിൽ മാവെടുത്താൽ നമുക്കൊരു 8 to 10 പാൻകേക്സ് വരെയെങ്കിലും ചുട്ടെടുക്കാൻ പറ്റും. ഈ പാൻകേക്ക് ഇതിലും ചെറുതായിട്ടും നമുക്കുണ്ടാക്കാം. കുറച്ചുകൂടി ചെറുതായാൽ ഒന്നുകൂടി ഭംഗി കിട്ടുന്നതാണ്. ബട്ട് വലുപ്പം കൂടാതെ ശ്രദ്ധിക്കണം. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം പാൻകേക്സ് എല്ലാം ചുട്ടുടനെ തന്നെ നന്നായി കവർ ചെയ്ത് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് ഡ്രൈ ആയിപ്പോയി നമ്മൾ ഫില്ലിങ്സ് ഒക്കെ ചെയ്ത് അത് അരികെ സ്റ്റിക്ക് ചെയ്യുമ്പോഴത്തേനും പൊട്ടി വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ നല്ല സോഫ്റ്റായ പാൻകേക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനു വേണ്ടി 2 ടൈപ്പ് ഫില്ലിങ്സാണ് ഞാനിവിടെ ചെയ്യുന്നത്. ചീസ് ഫില്ലിങ്സും കോക്കനട്ടും നട്ട്സും മിക്സർ ചെയ്ത ഒരു ഫില്ലിങ്സും കൂടിയാണ്. ഇതിനു വേണ്ടി ഒരു ബൗളിൽ കോക്കനട്ട് എടുത്തതിന് ശേഷം 2 ടീസ്പൂൺ നട്ട്സ് പൊടിച്ചതും 1 ടീസ്പൂൺ ഷുഗറും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സാക്കി എടുക്കണം. അപ്പോൾ കോക്കനട്ട് ഫില്ലിങ്സ് റെഡിയായി. ഇവിടെ ഞാൻ മൊസറല്ല ചീസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ചീസാണ് അവൈലബിൾ എന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യാം. ഇനി നമുക്ക് സ്റ്റഫിങ് ചെയ്യാം. ഒരു പാൻകേക്ക് എടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഫില്ലിങ്സ് മാത്രം എടുക്കണം. കൂടുതൽ ഫില്ലിങ്സ് ചെയ്താൽ അരികെ സ്റ്റിക്ക് ആവാതെ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇനി ഇത് നിറച്ചതിന് ശേഷം ഇങ്ങനെ ഫോൾഡ് ചെയ്ത് അരികൊക്കെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് സ്റ്റിക്കായി കിട്ടും. പാൻകേക്ക് ഡ്രൈ ആവാതെ ശ്രദ്ധിക്കണം. ഡ്രൈ ആയാലും നമുക്കിതിങ്ങനെ സ്റ്റിക്ക് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും. നെക്സ്റ്റ് ഇനി ചീസ് ഫില്ലിങ് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ചീസ് നിറച്ചതിന് ശേഷം ഫോൾഡ് ചെയ്ത് അരികെല്ലാം സ്റ്റിക്ക് ചെയ്തെടുക്കണം. അങ്ങനെ എല്ലാ പാൻകേക്സും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വെജിറ്റബിൾ ഓയിൽ തന്നെ യൂസ് ചെയ്യണം കേട്ടോ. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം ഓരോന്നായി ഇട്ട് കൊടുത്ത് 2 സൈഡും ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഓവർ ഫ്രൈ ചെയ്താൽ അതിൻ്റെ അരികൊക്കെ പൊട്ടി വരുന്നതാണ്. തിരിച്ചിട്ടതിന് ശേഷം മറ്റേ സൈഡും ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ ആക്കി എടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ പാൻകേക്സും 2 സൈഡും ബ്രൗൺ ആക്കിയെടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഫ്രൈ ചെയ്തെടുത്ത പാൻകേക്കിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതിൽ ഡിപ്പ് ചെയ്തെടുക്കുകയോ ചെയ്യാം കേട്ടോ. കൂടുതൽ മധുരം ഇഷ്ടമുള്ളവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഷുഗർ സിറപ്പിൽ കിടക്കുന്നതുകൊണ്ട് ഈ ഒരു സ്നാക്ക് നല്ല ജ്യൂസിയും സോഫ്റ്റുമായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ
ഈ ഒരു സ്പെഷ്യൽ അറബിക് റമദാൻ സ്നാക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കില്ലേ, തീർച്ചയായും ഇഷ്ടപ്പെടും. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇനിയും ന്യൂ റെസിപ്പി ആയിട്ട് എത്തുന്നവരേക്കും ഇറ്റ്സ് മീ നോഷീസ്. ടേക്ക് കെയർ.